ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ല. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റൈസിന്റെ റെസിപ്പി ആയിട്ടോ. ബിരിയാണിനാൻ കാട്ടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായത് ചെമ്മീൻ വെച്ചിട്ടാട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോലെ, ലൈക്ക് ചെയ്യാണ്ട് കാണുമെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നേ ചെയ്യണം കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാട്ടോ ഇത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചെമ്മീനാട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ക്ലീൻ ചെയ്ത് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ച് സമയം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് സമയം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ഉള്ളി തക്കാളിയൊക്കെ വാടി കിട്ടുന്ന ടൈം വരെ കേട്ടോ ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി കട്ട് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ നീളത്തിലാട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ഈ പാത്രത്തിൽ അടിക്കൊക്കെ പിടിക്കും. പക്ഷേ ഈ പാത്രത്തിന് അങ്ങനത്തെ ഒരു സ്വഭാവമേ ഇല്ല കേട്ടോ. അടിക്കതിന് പിടിക്കുകയേ ചെയ്യില്ല. നല്ല അടിപൊളി പാത്രം കേട്ടോ ഇത്. അങ്ങനെ ഇതൊന്ന് വേഗം വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൂടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട ഉള്ളി പൊരിഞ്ഞു വന്നിട്ട് പോലും അടിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 3 തക്കാളി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സംഭവം ഇത് ഉണ്ടാക്കാനില്ലേ നമ്മൾ ബിരിയാണിയുടെ പണിയൊന്നുമില്ല. അതേപോലെ ടേസ്റ്റ് ഇല്ലേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് ചെമ്മീൻ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. ബീഫ് വെച്ചിട്ട് ആക്കുകയാണെങ്കിൽ ബീഫ് വേറെ കുക്കറിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഞാൻ തക്കാളിയൊക്കെ വേകുന്ന ആ ടൈം കൊണ്ട് തന്നെ ചെമ്മീൻ വേറെ പാനിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാൻ എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിതാ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ചെമ്മീൻ ഇട്ട് കൊടുത്ത ടൈമിൽ 1.5 പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ. നിങ്ങൾ കാണില്ലേ, 1.5 പൊട്ടിത്തെറിയതാണ്. 1.5 ഞാനവിടെ ഒരു 5 മിനിറ്റ് നിന്നിട്ടില്ല കേട്ടോ. 5 മിനിറ്റ് എന്നല്ല, ഒരു 2 മിനിറ്റ് അവിടെ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനല്ല, പാത്രത്തിൽ നിന്ന് വെള്ളപാത്രത്തിൽ നിന്നോ എൻ്റെ കയ്യിൽ നിന്നോ ഏതിന്നോ നിത്യതായിരുന്നു കേട്ടോ. പക്ഷെ ഭാഗ്യത്തിന് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ചെമ്മീനെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വേഗം ചെമ്മീൻ ഫ്രൈ ആയി വരുമല്ലോ. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ടൈം തന്നെ നമ്മളിതാ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കില്ലേ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടില്ലേ അതിൻ്റെ പകുതി ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയില്ലേ ഈ ഒരു ചോറിനില്ലേ വെള്ളം വേറെ വെള്ളമല്ല അരി വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ തന്നെയാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഇത് വേഗം നല്ല വൃത്തിക്ക് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനൊന്ന് മൂടിയിട്ട് വേവിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ 1 ഗ്ലാസ് അരിക്ക് 3
1.5 ഗ്ലാസ് വെള്ളം കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ നെയ്ച്ചോറ് വെക്കുന്ന അരിയില്ലേ അതാട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അരിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ച് വന്നേരം അരിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കുറച്ച് കുറവായിരുന്നു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇനി ഇതിലേക്ക് നേരത്തെ ഉള്ളി വാട്ടുന്ന ടൈമൊന്നും ഗീ ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം നമ്മളെ ബിരിയാണീൻ്റെ ഒക്കെ അതേ സെയിം ടേസ്റ്റ് ആട്ടോ. ഇതാ ഞാൻ ഇതിലേക്ക് ഗീയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വെള്ളം പകുതി വറ്റിയതിന് ശേഷം കേട്ടോ ഞാൻ ബാക്കിയുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഇനി എല്ലാ നിങ്ങൾ ഫസ്റ്റ് ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടില്ലേ അത് മൊത്തത്തിൽ അവിടെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ടൈം ഇട്ട് കൊടുത്താലും സംഭവം നല്ല ടേസ്റ്റ് ആട്ടോ. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുള്ളത് ആവി പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. സംഭവം നല്ല ടേസ്റ്റ് ആട്ടോ. എന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. സംഭവമില്ലേ സിമ്പിളും അതേപോലെ ബിരിയാണീൻ്റെ അത്ര പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി കാണാനും നല്ല രസമാട്ടാ. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോലെ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ ബൈ.